ഈ വണ്ടി നമ്മൾ നിലവിൽ ഫുൾ റീകണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൾസർ ഫസ്റ്റ് ഇറക്കിയ വണ്ടിയാണ് പൾസർ 150 അലോയ് ടൈപ്പ് ആണ്, എൻ്റെ സ്പോക്ക് ടൈപ്പും ഉണ്ട്. അപ്പോൾ ഈ വണ്ടി നമ്മൾ നിലവിൽ ഫുൾ റീകണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പെയിൻറ്റിങ് ബാക്കിയുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു റീലിൽ ഇതിൻ്റെ കറക്റ്റ് വീഡിയോ, അതായത് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ പെയിൻറ്റിങ് സ്പേസ് അതുപോലെയുള്ള ബാക്കി എൻജിൻ വർക്കൊന്നുമില്ല, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അടുത്ത വീഡിയോ ഉണ്ടാവും. സോ സ്റ്റേ ട്യൂൺഡ് AAK Automotive.